ഞങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഞങ്ങളെ എല്ലാത്തിലും നന്നായിട്ട് നടത്തുന്നു. മറ്റു പുറത്തുനിന്ന് ഒരു ജോലിക്കാരൊന്നും ഞങ്ങൾ വെക്കാറില്ല. ഇത് ശരിക്കുമുള്ള കഷ്ടപ്പാടാണ്. കഷ്ടപ്പെടുന്നതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ അകത്ത് നല്ല വരുമാനവും ലഭിക്കുമെന്നുള്ള ഉറപ്പാണ്. കാപ്പി അനത്തിൻ്റെ ആ സമയം അവർക്കറിയാം. കഥകിനിട്ട് വന്ന് കൊട്ടും. ഈ ഉപജീവന മാർഗത്തിന് വേണ്ടി വളർത്തുന്നവർ അവരാണ് അന്യായമായിട്ട്. അത് ചിലത് തീരെ താഴ്ന്ന വിലയ്ക്കൊക്കെ ഞങ്ങൾ പോകും. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആട് വളർത്തലുമായി ബന്ധപ്പെട്ട മറ്റൊരു എപ്പിസോഡുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ കോട്ടയം ജില്ലയിൽ പാമ്പാടിക്ക് അടുത്തുള്ള നമ്മുടെ ലെവി പാസ്റ്റർ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ പാസ്റ്റർ ഇവിടെ വീട്ടിൽ തന്നെ കുറച്ച് ആടുകളെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടും കേട്ടും തന്നെ ആസ്വദിക്കാൻ നമുക്ക് നേരെ പോകാം വീട്ടിലേക്ക്. നമസ്കാരമുണ്ട്. നമസ്കാരം. അപ്പോൾ നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് പാസ്റ്റർ ഇപ്പോൾ എത്ര? 18 വർഷത്തോളമായി ഞാനിത്. 18 വർഷമായി. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു തുടക്കം എങ്ങനെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയും? ചെറുതായിട്ടൊരു തുടക്കമായിരുന്നു. ഇപ്പോൾ ഇതുപോലെ വിപുലീകരിച്ചിട്ട് 6 വർഷമേ ആവുന്നുള്ളൂ. ഞങ്ങൾ വെറും 2 മലബാറി കുഞ്ഞുങ്ങളുമായിട്ട് ഇവിടെ തുടങ്ങിയതാണ്. നമ്മൾ മലബാറി തന്നെയാണ് പിടിച്ചത്? അതെ, മലബാറി അറിയത്തില്ലായിരുന്നു. അന്ന് നമുക്കൊരാളെ ഫ്രീ ആയിട്ട് തന്നതാണ്. ഞങ്ങൾക്ക് ജീവിത സാഹചര്യത്തിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് ഞങ്ങളെ അന്ന് ഏൽപ്പിച്ചു തന്നു. അപ്പോൾ അതിപ്പോൾ നമ്മളെ ഒരു ജീവിത വരുമാന മാർഗമായിട്ട് മാറി. അതിൽ നിന്ന് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പം പലരും പല ബ്രീഡിനെ കുറിച്ച് പറയുന്നത് കേട്ടു. പല ഐറ്റങ്ങളും നല്ല ഐറ്റങ്ങളുണ്ടെന്നൊക്കെ പറയാം. അങ്ങനെ കണ്ട് പിന്നെ വരുന്ന സാമ്പത്തികത്തിനനുസരിച്ച് പിന്നെ മേടിച്ച് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടിലുള്ള മിക്കവാറും എല്ലാം ഞങ്ങളുടെ കൂട്ടിൽ തന്നെ ഉണ്ടായ കുട്ടികൾ തന്നെ വളർത്തിക്കൊണ്ട്. ഏതൊക്കെ വെറൈറ്റീസ് നമുക്ക് ഉണ്ട്? ഏകദേശം 6 വെറൈറ്റികളോളം ഉണ്ട്. മലബാറിയുണ്ട്, ബീറ്റിൽ 3 ഐറ്റങ്ങൾ, പഞ്ചാബി ബീറ്റിൽ, റെഡ് ബീറ്റിൽ, ഹൈദരാബാദി, അങ്ങനെ 3 ഐറ്റം ബീറ്റിൽ ഉണ്ട്. അതുപോലെ യമുന പ്യാരി ഉണ്ട്. ക്രോസ് ബ്രീഡ് ആണ് ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുപോലെ കരോളി ഐറ്റങ്ങളുണ്ട്. അപ്പോൾ ഈ സുവിശേഷവും ഇതും എല്ലാം കൂടെ എങ്ങനെയാണ് മാനേജ് ചെയ്തത്? അതെല്ലാം ഞങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഞങ്ങളെ എല്ലാത്തിലും നന്നായിട്ട് നടത്തുന്നു. കൊച്ചു പിള്ളേരെ പരിപാലിക്കുന്നവരെ ഇതിനെ പരിപാലിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ സഭയിൽ പോയി ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ചേച്ചിയുടെ കൂടെ സപ്പോർട്ടിലാണ് നമ്മുടെ കാര്യം പൂർണ്ണമായിട്ടും. ചേച്ചിയുടെയും എനിക്ക് 2 പെൺമക്കളാണ്, അവരുടെ സപ്പോർട്ട്. നമുക്ക് 2 പേർക്കും ജോലിയായി അവരുള്ള സമയത്ത് വളരെയേറെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ അവരുണ്ട് കൂടെ. ചേച്ചി ഇതല്ലാണ്ട് വല്ലതും ചെയ്യുന്നുണ്ടോ? ഹൗസ് വൈഫ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ചുറ്റി അടിച്ചിട്ട് വരാം. അപ്പോൾ ഇവിടുത്തെ നിലവിലൊരു ഫാമിംഗ് സെറ്റപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പാസ്റ്റർ വീടിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു സെറ്റപ്പാണ് കേട്ടോ. ഒരു ഹൈടെക് സംവിധാനം, വലിയ സംഭവം എന്നല്ല. ഒരു സാധാരണ കർഷകൻ, തുടക്കക്കാർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിലുള്ള കൂട് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പോൾ തടി കൊണ്ടുണ്ടാക്കിയ ചെറിയൊരു 3 കൂടുകൾ, പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കൂട്. ഈ ഒരു കൂടിനകത്ത് എത്രത്തോളം ആടുകൾ ഇടാൻ പറ്റും മാസ്റ്റർ? 30 ആടുകളെ വരെ നമുക്ക് അതിനകത്ത് 30 ആടുകളെ വരെ നമുക്ക് ഇടാനായിട്ട് പറ്റും അല്ലേ? നമ്മുടെ ഈ ഒരു കൂടിൻ്റെ ഒരു നീളം വീതി ഒക്കെ ഒന്ന് പറയാൻ പറ്റും? 30 അടി നീളമുണ്ട്, 12 അടി വീതി. 12 അടി വീതി. ഓക്കെ. ഇതിന് ഏകദേശം എത്ര രൂപ ചിലവ് വന്നിട്ടുണ്ട്? ഏകദേശം 2 ലക്ഷം രൂപയോളം ഇതിന് ചിലവായിട്ടുണ്ട് ഈ കൂടിനല്ലേ? ഇതിപ്പോൾ നമുക്കത് പൂർണ്ണമായിട്ടും എന്താ പറയുക, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ കൂടാണ്. തടി നല്ല ക്വാളിറ്റിയുള്ള നെറ്റൊക്കെയാണ് അടിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ എത്ര വർഷമായി ഈ ഒരു കൂട്? ഇതിപ്പോൾ 2 വർഷം. 2 വർഷമായിട്ടുണ്ട്. പക്ഷെ അത്യാവശ്യം ചെറുതായിട്ടൊക്കെ തുരുമ്പിച്ചിട്ടുണ്ടല്ലേ? അത് പെയിന്റ് അടിക്കാത്തതിൻ്റെ ഒരു. പിന്നെ തറ വെച്ചിരിക്കുന്ന നമ്മുടെ പല കൊണ്ട് ഉള്ള രീതിയിലാണ് നമ്മുടെ തറ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. 7 സെന്റ് സ്ഥലത്താണ് കേട്ടോ നമ്മുടെ പാസ്റ്റർ ഈ ഒരു ഫാം ആടുകളെ, ഇത്രത്തോളം ആടുകളെയൊക്കെ വളർത്തിക്കൊണ്ട്. ഇവിടെ മൊത്തത്തിൽ എത്ര ആടുകളുണ്ട്? ഇപ്പം ഏകദേശം 36 ആട് എൻ്റെ കൂട്ടിലുണ്ട്. എന്തായാലും നമുക്ക് ഇതിനകത്തേക്ക് കടന്നിട്ട് ഇതിൻ്റെ ഓരോ ആടുകളുടെ വിശേഷങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പങ്കുവെക്കാം. ഇവിടുത്തെ ഞങ്ങളുടെ ഒരു മലബാറി ആടാണ്. ഇതിനിപ്പോൾ എന്ത് പ്രായമുണ്ട്? ഇത് ഞങ്ങളുടെ കൂട്ടി വന്നിട്ട് തന്നെ ഇത് 7ാമത്തെ പ്രസവമാണ്. 7ാമത്തെ പ്രസവം. അപ്പം ഞങ്ങൾ ഇവിടെ വിളിക്കുന്നത് തന്നെ വല്യമ്മച്ചി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇവക്ക് ഇപ്പോഴാണെന്ന് പറഞ്ഞാൽ ഒരു 3.5 ലിറ്റർ പാലോളം സുഖമായിട്ട് നമുക്ക് കറന്നെടുക്കാം. ഇവിടെ ഇതുവരെ ഈ 7 പ്രസവത്തിന് 3 കുട്ടികളെ വീതം ഇവിടെ തന്നിട്ടുണ്ട്. ആ കുട്ടികളൊക്കെ നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഞാൻ ഒരിക്കലും കൊടുക്കരുത് എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ഇപ്പോൾ ഇതിന് കുട്ടികൾ കൊടുക്കാനുണ്ടോ? ഇതിൻ്റെ ഇപ്പോൾ ഈ വളർന്നു വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ ഇതിൻ്റെ കുട്ടിയാണ്, അത് അങ്ങേറ്റത്താണ് കറുത്തത്. അതിപ്പം പ്രസവിച്ച് 2 മാസമായിട്ട് നിൽക്കുന്നു. അതല്ല ഞാൻ ചോദിച്ചത്, ഇതിൻ്റെ കുട്ടികളെ ഇപ്പം സെയിലായിട്ട് ഇതിൻ്റെ കുട്ടികളില്ല. ഇതിൻ്റെ ഇതിന് തൊട്ട് മുമ്പത്തെ കുട്ടികളെ കൊടുത്തുപോയി. ഇപ്പോഴേ ഉള്ള 1 മാസം ആയ കുട്ടികളേ ഉള്ളൂ. അത് 2 മാസം കഴിഞ്ഞിട്ട് കൊടുക്കാം. 3 മാസം ആകുമ്പോഴേ കൊടുക്കത്തുള്ളൂ എന്നാണ്.
നമ്മൾ 3 മാസത്തിലാണ് നമ്മൾ 3 മാസം ആകുമ്പോൾ പിന്നെ ചിലർ വരാനുണ്ട് കുഞ്ഞുങ്ങളെ കുടിപ്പിച്ചോളാമെന്ന് പറഞ്ഞാൽ തീരെ ചെറുപ്പത്തിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അത് വലിയ പ്രയാസമാണ് ഇങ്ങനെ കൊടുക്കാൻ, നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ വിശ്വാസമുള്ളവരെ ഏൽപ്പിച്ചു കൊടുക്കാറുണ്ടല്ലേ. പിന്നെ ഇതേത് വെറൈറ്റിയാണോ നമ്മൾ? ഇതൊരു ബീറ്റിലാണ്. ഇവിടെ ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് നിൽക്കുന്നു. ഇവർക്ക് ഒരു പെങ്കൊച്ചാണ് ഉള്ളത്. അത് നല്ല ഗ്രോത്ത് ഉള്ള ഒരു പെങ്കൊച്ചിനാണ് കിട്ടിയിരിക്കുന്നത്. ഇവക്കിപ്പോൾ ഇത് 2ാമത്തെ ചെന പിടിച്ച് നിൽക്കുന്നതാണ്. ഇവക്കിപ്പം 2 വയസ്സ് ആകുന്നതേ ഉള്ളൂ. ഇത് ഇവിടെ തന്നെ നമ്മളെ ഉണ്ടായത്, നമ്മുടെ കുട്ടി തന്നെയാണ്. ഇത് ഈ കിടക്കുന്നത് ഒറിജിനലൊരു ബീറ്റലാണ്. ഇവിടെ 3ാമത്തെ പ്രസവം, 2 പ്രസവം കഴിഞ്ഞ് ഇത് 3ാമത്തെ 3 മാസം ചെനയില ഇവിടെ കിടക്കുന്നത്. ഇവർക്ക് എല്ലാ പ്രാവശ്യവും 3 കുട്ടികളാണ് ഉണ്ടാകുന്നത്. 3 കുട്ടികളെ വെച്ച് ഇവർക്ക് സാധാരണ ഒരു 2-2.5 ലിറ്റർ പാലോളം ഇവർക്ക് കിട്ടും. പാലുള്ള ഐറ്റം അത്. നമുക്ക് ഇവിടുത്തെ ഒരു വരുമാന മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണ്? വരുമാന മാർഗം ഒന്ന് പാൽ ഐറ്റത്തിൽ ഒരു വരുമാനമുണ്ട്. അതുപോലെ ഇതിൻ്റെ കാഷ്ടം സാമാന്യം നല്ല സെയിലായിട്ട് പോകുന്നു. പിന്നെ ഇതിൻ്റെ സെയില്, കുട്ടികളുടെ സെയിലല്ല, മൊത്തത്തിലുള്ള സെയിൽ വരുമ്പം ഏതാവശ്യത്തിനും ഏതിനും കൊടുക്കാനായിട്ട്, അതുപോലെ ഞങ്ങൾ എടുത്ത് വിൽപ്പനയും ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് നല്ല ഐറ്റങ്ങളെ നല്ല ഐറ്റങ്ങളെ ഞങ്ങളിവിടെ കൊടുക്കാറുണ്ട്. ഇത് നമ്മുടെ കരോളിയാണ്. ഇവിടെ ഇതിന് 2 വയസ്സായതാണ്. 2 വയസ്സായതാണ്. ഇവിടെ 3ാമത്തെ ചെനയായിട്ട് നിൽക്കുകയാണ്. 2 പ്രസവം കഴിഞ്ഞു. ഇത് 3ാമത്തെ ചെനയാണ്. 2.5 മാസം ഇവർക്ക് ചെനയുണ്ട്. ഇവക്ക് സാമാന്യം 3-3.5 ലിറ്റർ പാല് വരെ ഇവക്ക് സുഖമായിട്ട് നമുക്ക് കറന്നെടുക്കാം. പാലാവശ്യത്തിന് ഇഷ്ടംപോലെ നമ്മുടെ കുടി കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് പാല് വർദ്ധിച്ച് കിട്ടുകയും ചെയ്യും. ഇപ്പം നിലവിൽ കുട്ടി കുടിക്കുന്നില്ല. 6-7 മാസമായതാണ്. അതിന് സെയിലായിട്ട് നിൽക്കുക. അപ്പോൾ നമ്മുടെ ആടുകളെയൊക്കെ നമ്മൾ എന്നാലും കുറച്ച് കുട്ടികളെയും 1-2 ഐറ്റത്തിനെയൊക്കെ താഴെ ഇറക്കിയിട്ടുണ്ട്. കാര്യം അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇവന്മാർ ചിലപ്പോൾ എൻ്റെ മൈക്കിൻ്റെ വയറ് കടിച്ചു കളിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അതനുസരിച്ചിട്ട് ബുദ്ധിപൂർവ്വം സാധനങ്ങളൊക്കെ താഴേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം അല്ലേ മാസ്റ്റർ? ഇത് നമ്മുടെ ഒരു ഹൈദരാബാദിയാന്ന് തോന്നുന്നല്ലോ കണ്ടിട്ട്. ഹൈദരാബാദി ബീറ്റിൽ ആണ്. മുട്ടനാണ്. ഇവനിപ്പോൾ എന്ത് പ്രായമുണ്ട്? ഇവന് 5 മാസം പ്രായമായി. ഇതിവിടെ ഉണ്ടായ കുട്ടി തന്നെയാണ്? ഇതിവിടെ എൻ്റെ കൂട്ടിൽ തന്നെ ഉണ്ടായതാണ്. ഇപ്പം നിലവിൽ ഒരൊറ്റ മുട്ടനേ ഉള്ളൂ ഇവിടെ? എനിക്ക് മുട്ടനുണ്ടായിരുന്നു. ഞാൻ ഉള്ളതിന് ചിലതിനെ ഇച്ചിരി പ്രായമായി കഴിഞ്ഞപ്പോൾ അതിനെ കൊടുത്തതാണ്. ഇപ്പം അടുത്തതിനെ വളർത്തിക്കൊണ്ട് വരുന്നത്. ഇതൊക്കെ ബാക്കി കൊടുക്കാനായിട്ട് നിർത്തിയിരിക്കുന്ന കുട്ടികളാണല്ലേ? ഇതിൻ്റെ അകത്ത് ഏതിനാണേലും കൊടുക്കാൻ തയ്യാറാണ്. ആവശ്യക്കാരനെ അനുസരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതാണല്ലേ. അപ്പോൾ സെയിൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമുക്ക് ഇതിന്റെ ഒരു വില എങ്ങനെയാണ്? വിലഭാഗം വരുന്നത് എങ്ങനെയാണ്? മതിപ്പ് വിലയാണോ അതോ മതിപ്പ് വിലയാണ്? അങ്ങനെയാണോ? തൂക്കം കൊടുത്താൽ നമുക്ക് ഒരിക്കലും ശരിയായ പരിപാടിയല്ല. കാര്യം ഈ ഭക്ഷണം കഴിച്ചൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് അത് തന്നെയല്ല. ഇത് ഞാൻ കൂടുതലും വളർത്തിക്കൊണ്ട് വരുന്ന ഇറച്ചിയുടെ ആവശ്യത്തിനല്ല. ഇത് വീട്ടുകാരുടെ വളർത്താനുള്ള ആവശ്യത്തിന് വേണ്ടിയാണ്. അവർ ഇപ്പോൾ ആരാണേലും ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി വരുന്നവർ. അപ്പം ചിലരോട് അതിനനുസരിച്ചുള്ള വില മേടിക്കും. ചിലരുടെ തരം കണ്ട് നമ്മൾ ചിലർക്ക് ആവശ്യം ഈ ഫാഷനായിട്ട് വളർത്തുന്നവരുണ്ട്, അവരോട് വില മേടിക്കും. അതേസമയം ഉപജീവന മാർഗത്തിന് വേണ്ടി വളർത്തുന്നവർ അവരെ അങ്ങനെ ന്യായമായിട്ട് അത് ചിലത് തീരെ താഴ്ന്ന വിലയ്ക്കൊക്കെ ഞങ്ങൾ കൊടുക്കും. ആവശ്യക്കാരനെ നമുക്കറിയാം. തീറ്റയും ഇവിടെ ഞങ്ങൾ പറമ്പിൽ നിന്ന് പഴക്കുന്ന ഏത് തീറ്റയെ നിങ്ങൾ തിന്നുള്ളൂ. ഇപ്പം പ്ലാവല വേണമെന്നോ അല്ലെ മറ്റൊരു ആഹാരം വേണമെന്നോ ഒരെണ്ണത്തിന് നിർബന്ധമില്ല. എല്ലാതരം പുല്ലുകളും ഒരു പറമ്പിൽ ചെന്നാൽ അവിടെ കിട്ടുന്ന എല്ലാം അവർ തിന്നും. കപ്പത്തല മാത്രം, അത് കപ്പത്തല തിന്നുന്ന ചിലതുണ്ട്, അല്ലാതെ ബാക്കി അത് മാത്രം നോക്കി ഞങ്ങൾ കൊടുക്കും. അതായത് ഞങ്ങളിപ്പം കൊടുക്കുന്നത് ഗോതമ്പ് തവിടും ധാന്യപ്പൊടി, അതുപോലെ തേങ്ങാപ്പിണ്ണാക്ക്, ആട് പല്ലറ്റ്, പുളിമ്പൊടി, പിന്നെ വേറെ 1-2 ഐറ്റം കൂടെ ഇതിൻ്റെ കൂടെയൊക്കെ ചേർത്ത് ഞങ്ങൾ, അതായത് ഓരോ ആടിനും വ്യത്യസ്തമായ ചിലതുണ്ട്. ഏജ പ്രസവിക്കാനായതുണ്ട്, ചെനയുള്ളതുണ്ട്. അങ്ങനെ വരുമ്പോൾ പിന്നെ പാലിന് വേണ്ടിയിട്ട് ചിലതിന് കടലപ്പിണ്ണാക്ക് മേടിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ അടുത്ത ഇത് നമ്മുടെ ഒരു ബീറ്റിലല്ലേ?
ഇത് പഞ്ചാബി ബീറ്റൽ. ഇതിപ്പോൾ എത്ര വയസ്സുണ്ട്? ഇതിപ്പോൾ 5 മാസം കഴിഞ്ഞ്, ഇത് 6ാമത്തെ മാസം. 6ാമത്തെ മാസമാണല്ലോ. 6 മാസം. പെൺകുട്ടിയല്ലേ? പെൺകുട്ടി. ഇത് നമുക്കൊരു മതിപ്പ് വിലയിലായിരിക്കും നമ്മളിവിടെ സെയിൽ ചെയ്യുന്നല്ലേ? ഇതൊരു മതിപ്പ് വില. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി, ലക്ഷണം ഒത്ത ഒരു ഫുൾ ബ്ലാക്ക് ആണ്. അതിന് ഒരു തരുമ്പ് പോലും മറ്റൊരു കളർ കയറിയിട്ടില്ല. അത് സാധാരണ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ. അത്യാവശ്യം ബീറ്റൽ വെറൈറ്റീസിന് അത് പ്രത്യേകിച്ച് ഈ ബ്ലാക്ക് ബീറ്റൽ നമ്മുടെ കേരളത്തിൽ ഒരു ഡിമാൻഡ് ഉള്ള ഐറ്റം തന്നെ. അതെ അതെ അതെ. ബ്ലാക്ക് ബീറ്റൽ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളാ പറഞ്ഞവർക്ക് രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് കാപ്പി അനത്തി കഴിയുമ്പോൾ അവളെ കാപ്പി അനത്തുന്ന ആ സമയം അവൾക്കറിയാം കഥകിനിട്ട് വന്ന് കൊട്ടും. അപ്പോൾ ഞങ്ങൾ കഥവ് തുറന്ന് കാപ്പി ആയിട്ട് ചെല്ലുമ്പോൾ പപ്പായ കുടിച്ചതിൻ്റെ ബാക്കിയാണ് അവൾ കുടിക്കും. അത് കുടിച്ച് ഒരു ബ്രെഡും കൂടെ കൊടുത്തു കഴിയുമ്പോൾ അതേപോലെ തന്നെ അങ്ങ് ഇറങ്ങിപ്പോവും. അതുപോലെ സ്നേഹിച്ചാണ് ഞങ്ങൾ ഈ ആടുകളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെ തന്നെയാണ് ഇവരെ വളർത്തുന്നത്. ഇറക്കി വിടാറുണ്ടോ? അപ്പോൾ നമുക്ക് ഇറക്കി വിടും, രാവിലെ അങ്ങ് ഇറക്കി വിടും. രാവിലെയും വൈകിട്ട് വരെ ഇറക്കി വിടും. നമ്മുടെ മുറ്റത്ത് തന്നെ ഇറക്കി വിടും. അവരെങ്ങും പോകത്തില്ല. നമ്മുടെ ചുറ്റിനും അങ്ങ് നടന്നോളും. വേറെ ഒരു ശല്യമോ ആർക്കും ഒരു ശല്യമോ അങ്ങനെ ഒന്നും കളയുമോ ഒന്നുമില്ല. ഇത് തോത്തേപ്പയാരി ഐറ്റമാണ്. ഇവക്കും 7 മാസം ആകുന്നു. വരുന്നുണ്ട്. ഇതാ ഇതിൻ്റെ അപ്പനും അമ്മയും അത് തന്നെയാണ്. അത് രണ്ടിനെയും കൊടുത്തു പോയത്. പേരൻസ് നമ്മൾ കൊടുത്തു. അല്ല, പേരൻസിന് നമ്മൾ കൊടുക്കും. അതായത് ആവശ്യക്കാർ വന്ന് ചോദിച്ചാൽ ആവശ്യക്കാർ വരും. ഞാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഒരു വില എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ അന്നേരം കൊടുക്കും. അതിന് പേരൻസ് ഒന്നും അല്ല, വേറെ ഒന്നുമില്ല അങ്ങനെ പ്രത്യേകിച്ച്. പിന്നെ ഇപ്പം കുറച്ച് കുഞ്ഞുങ്ങളുണ്ട് കൊടുക്കാൻ പ്രയാസമായിട്ടുള്ളത്. നമ്മളോട് അതുപോലെ പിന്നെ സാമ്പത്തിക ആവശ്യം വരുമ്പം നമ്മൾ കൊടുക്കാതിരിക്കാൻ ഒക്കത്തില്ല. ഇത് കരോളിയുടെ കുഞ്ഞാണ്. പ്യൂർ ബ്രീഡാണ്. പ്യൂറായിട്ട് അമ്മയും അപ്പനും കരോളി തന്നെയാണ്. നല്ല ആ ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആര് വന്നാലും ഇവളെ ആദ്യം തന്നെ ഇവളെ തന്നെ ഇങ്ങനെ നോക്കും. ഇവളും പ്രാർത്ഥനയ്ക്കൊക്കെ ഇരിക്കുന്നതാണ്. ഇവളും കടുങ്കാപ്പിയൊക്കെ കുടിക്കുകയും എല്ലാം. നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയുന്ന പോലെ തന്നെ നല്ല അനുസരണയുള്ള നമ്മൾ കസേര കെട്ടി ഇരിക്കുമ്പോഴേ അവർക്കറിയാം നമ്മൾ ഇരിക്കാൻ പോവാം. നമ്മുടെ കൂടെ തന്നെ വന്നാൽ കയറിയിരിക്കും. അതുപോലെ 2 മാസം ആകുന്നേ ഉള്ളൂ. 2 മാസം ആകുന്നേ ഉള്ളൂ. അതുപോലെ ഇവിടെ വന്നാലും ഫസ്റ്റ് അട്രാക്ഷൻ തോന്നിയ ഐറ്റം ഇപ്പം നല്ലോണം തീറ്റി, ഏത് തീറ്റി കൊടുത്താലും ഇവള് തിന്നോളും. വെള്ളമാണേലും ഒക്കെ കുടിച്ചോളും. ഇപ്പോഴും പാലും ഒക്കെ കുടിക്കുന്നുണ്ട്. ഇവിടെ അമ്മയ്ക്ക് 3 ലിറ്റർ പാലോളം ഉണ്ട്. 3 ലിറ്റർ പാലോളം ഉണ്ട്. ഈ 3 കുട്ടികളും നമ്മൾ മുമ്പേ പറഞ്ഞ മലബാറിയുടെ ഒറ്റ പ്രസവത്തിലുണ്ടായ 3 കുട്ടികളാണ്. ഇവർക്ക് ഇപ്പം 1 മാസം പ്രായമാകുന്നേ ഉള്ളൂ. 1 മാസമായിട്ടേ ഉള്ളൂ. ഇതിൻ്റെ ബ്രീഡ് പഞ്ചാബി ബീറ്റിലുമായിട്ടുള്ള ബ്രീഡാണ്. അതാണ് ഇത്രയൊക്കെ നല്ല അതന്നെ. ഇവരുടെ അമ്മ ഇതിന് ഉറപ്പായിട്ടും 3 മാസം പാല് കൊടുത്തിരിക്കും. പിന്നെ ഞങ്ങൾക്ക് പാലിൻ്റെ ആവശ്യമില്ലെങ്കിൽ അതിനെ പിന്നെ വിട്ടുകൊടുക്കും. 6 മാസം ഇപ്പോഴും ആ കുഞ്ഞുങ്ങൾ കുടിക്കുന്നത് ഉണ്ട്. വലിയ കുഞ്ഞുങ്ങൾ 6 മാസമൊക്കെ ആയാലും കുടിപ്പിക്കുന്നത്. നമ്മൾ പാല് സെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ നല്ലപോലെ പാല് സെയിൽ നടക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ എത്ര വെച്ച് കിട്ടുന്നുണ്ട് പാലിന്? ഇവിടെ ഞങ്ങളിവിടെ കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ് ലിറ്റർ പാല്. 80 രൂപയ്ക്ക് കൊടുക്കുന്നത്. പാസ്റ്ററെ, ഈ ഒരു മേഖലയിലേക്ക് പുതുതായി വരുന്ന ആളുകളോട് എന്താണ് പാസ്റ്ററിന് പറയാനുള്ളത്? എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ള മക്കളെ, ഇത് ശരിക്കുമുള്ള കഷ്ടപ്പാടാണ്. കഷ്ടപ്പെടുന്നതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ അകത്ത് നല്ല വരുമാനവും ലഭിക്കുമെന്നുള്ള ഉറപ്പാണ്. ഞങ്ങൾ 2 പേരും ഒരേപോലെ നിന്ന് കഷ്ടപ്പെടുന്നതുകൊണ്ട് മറ്റു പുറത്തു നിന്നൊരു ജോലിക്കാരൊന്നും ഞങ്ങൾ വെക്കാറില്ല. അതുപോലെ വെളുപ്പിനെ 4 മണിയാകുമ്പോൾ തുടങ്ങിയാൽ ചിലപ്പോൾ രാത്രി 12 മണി 1 മണി വരെ ഞങ്ങൾ ഇതിൻ്റെ പുറത്ത് തന്നെ അധ്വാനിക്കുന്നവരാണ്. അതിൻ്റെ പുറത്ത് ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്കുള്ള കാര്യങ്ങളുണ്ട്. അപ്പം പാസ്റ്റർ പറഞ്ഞു വരുന്നത് കഷ്ടപ്പെടാൻ ഒരു മനസ്സുള്ളവർ മാത്രം ഈ ഒരു മേഖലയിലേക്ക് വരിക. സത്യമായിട്ട് അതേ പറയാനുള്ളൂ. കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ മാത്രം. ഇത് മൃഗമാണ്, കൃഷിയാണ്. നമുക്ക് ഇതൊരു ഉപജീവന മാർഗമായിട്ട് താല്പര്യവും അത് ചെയ്യുന്നതിലൊരു സന്തോഷവും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ വരുമാനം കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പാസ്റ്ററുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ